On the 9th day of the novena, we reflect on the theme of the Holy Eucharist. Venerable Agnelo is one nourished by the Holy Eucharist, bearing fruit in faithful stewardship. Jesus Christ, the bread of life, is our sustenance and life. He becomes our spiritual food and provides us the strength to endure our trials and challenges of life. Venerable Agnelo had an intense fervor and devotion to the Blessed Sacrament. Nothing gave him greater joy than to be with and listen to Jesus in the Blessed Sacrament. It is written that Venerable Agnelo, during his stay in Kumta, used to spend long hours in the presence of the Blessed Sacrament. And the one who accompanied him, being unable to stay awake, would doze off in the church till Venerable Agnelo had completed his vigil at the feet of his Divine Master. Come and be blessed. സ്നേഹപിതാവിനു ബലിയർപ്പിക്കാം ഒന്നായി നമ്മൾ ഒരു മനസ്സോടെ സ്നേഹപിതാവിനു ബലിയർപ്പിക്കാം. വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. പാപങ്ങളാൽ ആത്മം തളർന്നിടുമ്പോൾ, ദുഃഖങ്ങളാൽ മനം നീരിടുമ്പോൾ, പാപങ്ങളാൽ ആത്മം തളർന്നിടുമ്പോൾ, ദുഃഖങ്ങളാൽ മനം നീരിടുമ്പോൾ, ബലിവേദിയിലൊഴുകും തിരുരക്തത്താൽ സൗഖ്യം പകർന്നിടും ആത്മനാഥൻ. ബലിവേദിയിലൊഴുകും തിരുരക്തത്താൽ സൗഖ്യം പകർന്നിടും ആത്മനാഥൻ. വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. വരുവിൻ വരുവിൻ അൾത്താര മുന്നിൽ ബലിയർപ്പിക്കാൻ വരുവിൻ. ഒന്നായി നമ്മൾ ഒരു മനസ്സോടെ സ്നേഹപിതാവിനു ബലിയർപ്പിക്കാം. ഒന്നായി നമ്മൾ ഒരു മനസ്സോടെ സ്നേഹപിതാവിനു ബലിയർപ്പിക്കാം. ധന്യനായ ഫാദർ അഗ്നോലോയുടെ 96ാമത് ചരമവാർഷികത്തിൻ്റെ ഓർമ്മയാചരിക്കുന്ന നൊവേനയുടെ 9ാം ദിവസമായ ഇന്ന് എല്ലാവരെയും ഈ ദിവ്യബലിയിലേക്ക് ക്ഷണിക്കുകയാണ്. സ്നേഹിതരെ, ദിവ്യകാരുണ്യ ശക്തിയാൽ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നിന്നും സമർത്ഥമായ വിളവ് കൊയ്തെടുത്ത വിശ്വസ്ത സേവകൻ ധന്യൻ ഫാദർ അഗ്നോലോയുടെ ജീവിത വഴിയിലൂടെ യാത്ര ചെയ്ത് അദ്ദേഹത്തെ അനുകരിക്കുക എന്നുള്ളതാണ് നാം ഇന്ന് ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ വിഷയം. സന്തോഷങ്ങളും ദുഃഖങ്ങളും പരീക്ഷകളും നിറഞ്ഞ നമ്മുടെ തീർത്ഥാടന ജീവിതത്തിലേക്ക് ജീവൻ്റെ ഊർജം നൽകുന്ന സ്രോതസ്സാണ് വിശുദ്ധ കുർബാനയിലെ അപ്പവും വീഞ്ഞും. ജീവിത ക്ലേശങ്ങളെ കീഴടക്കാൻ ഈ ജീവൻ്റെ അപ്പത്തിനും വീഞ്ഞിനും മാത്രമേ കഴിയുള്ളൂ എന്ന് നാം വിശ്വസിക്കുന്നു. ദിവ്യകാരുണ്യത്തിലൂടെ യേശുവിൻ്റെ ശരീരവുമായി ഒന്നാകുവാൻ ഫാദർ അഗ്നലോ തൻ്റെ ജീവിതം വഴി കാണിച്ചു തന്നതുപോലെ അതേ കൃപ നമുക്കെല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടി ഈ ദിവ്യബലി പ്രാപ്തമാകട്ടെ എന്ന് നമുക്ക് ഭക്തിയോടെ പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും
വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ദിവ്യബലി അർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള പോളച്ച, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, യുവജനങ്ങളെ, യേശുനാഥൻ നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പരിശുദ്ധ കുർബാന. യേശുനാഥൻ പറഞ്ഞു ശിഷ്യന്മാരോട്, ഞാൻ നിങ്ങളോട് കൂടെ ലോക അവസാനം വരെ ഉണ്ടായിരിക്കും. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഈ രണ്ട് വചനങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് യേശുനാഥൻ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. ഈ ലോകത്തിൽ നിന്ന് പിതാവായ ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാൻ സമയമായപ്പോൾ യേശുനാഥൻ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ ജനത്തെ ആര് നോക്കും? അതുകൊണ്ട് തന്നെ യേശുനാഥൻ കുർബാന സ്ഥാപിച്ചത്. കാരണം യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായി സാധിക്കുകയുള്ളൂ. ആ യേശുവിൻ്റെ പരിശുദ്ധമായ ബലി അർപ്പിക്കാനായി നമ്മൾ വരുമ്പോൾ നമ്മൾ ഓർക്കണം, എത്രമാത്രം ശുദ്ധമായ മനസ്സാക്ഷിയോടെ കൂടിയിട്ടാണ് ഈ ദിവ്യബലി നമ്മൾ അർപ്പിക്കുന്നതെന്ന്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഓർത്ത് മനസ്തപിച്ച് ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ദിവ്യബലി ഭക്തിപൂർവം നമുക്ക് അർപ്പിക്കാം. സർവശക്തനായ ദൈവത്തോടും സഹോദരരെ നിങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു, എന്തെന്നാൽ വിചാരത്താലും വാക്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറിയ പാപം ചെയ്തു പോയി. എൻ്റെ പീഴ, എൻ്റെ വലിയ പീഴ. ആകയാൽ നിത്യകന്യകായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോടും പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. കർത്താവേ കനിയേണമേ, കർത്താവേ കനിയേണമേ, ക്രിസ്തുവേ കനിയേണമേ, ക്രിസ്തുവേ കനിയേണമേ, കർത്താവേ കനിയേണമേ, കർത്താവേ കനിയേണമേ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളോർക്ക് ശാന്തിയുമേ. ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ പുകഴ്ത്തുന്നു, ആരാധിച്ചങ്ങയെ വാഴ്ത്തുന്നു, ദിവ്യമഹിമകൾ പാടുന്നു. അങ്ങേ മഹിമയ്ക്കിതാ നന്ദി ചൊല്ലുന്നീവർ താഴ്മയായി. ദൈവമേ കർത്താവാം അങ്ങയെ വാഴ്ത്തുന്നു സ്വർലോക രാജനേ. സർവേകശക്തനാം ദൈവമേ, താതനാമങ്ങയെ വാഴ്ത്തുന്നു, ഏകാത്മാജാദേവ സൂനുവേ, കർത്താവാം ശ്രീയേശു ക്രിസ്തുവേ. ദൈവമേ കർത്താവാം അങ്ങയെ വാഴ്ത്തുന്നു, ദൈവത്തിൻ കുഞ്ഞാടേ, താതനാം ദൈവത്തിൻ സൂനുവേ, അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ലോകത്തിൻ പാപനി ഹന്താവേ, കാരുണ്യം തൂങ്ങണേ ഞങ്ങളിൽ. ലോകത്തിൻ പാപനി ഹന്താവേ, ഞങ്ങൾ തൻ പ്രാർത്ഥന കേൾക്കണേ. നിത്യപിതാവിന്റെ പാർശ്വത്തിൽ നേർവലം ഭാഗത്തിരുന്നിടും ഞങ്ങൾ തൻ രക്ഷകൻ യേശുവേ, കാരുണ്യം തൂങ്ങണേ ഞങ്ങളിൽ. സത്യസ്വരൂപൻ പിതാവുതൻ നിത്യമഹിമാവിൻ തേജസ്സിൽ, പാവനാത്മാവുതൻ ഐക്യത്തിൽ, വാഴുന്ന ക്രിസ്തുവാം യേശുവേ, അങ്ങു മാത്രം പരിപാവനൻ, അങ്ങു തന്നെ ഗാനം നാദനും, അങ്ങു മാത്രം പരമോന്നതൻ, ത്രിത്വൈക ദൈവമഹത്വത്തിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയോടുള്ള ഭക്തിയിൽ എപ്പോഴും ആനന്ദിക്കാം
അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ നിലനിൽക്കുന്നതും സമ്പൂർണവുമായ ആനന്ദം സകല നന്മകളുടെ ഉടയവനെ നിരന്തരം ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നതിലാണല്ലോ. അങ്ങയുടെ കൂടെ പരിശുദ്ധാത്മാവുള്ള ഐക്യത്തിൽ എന്നും ദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അവിടുന്ന് ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ഒന്നാം വായന സുഭാഷിതങ്ങളുടെ പുസ്തകത്തിനുള്ള വായന 31-ാം അധ്യായം 10 മുതൽ 13 വരെയും 19 മുതൽ 20 വരെയും 30 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ. ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നങ്ങളെക്കാൾ അമൂല്യത്രേ. ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസം അർപ്പിക്കുന്നു, അവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. അവൾ ആജീവനാന്തം ഭർത്താവിന് നന്മയല്ലാതെ ഉപദ്രവം ചെയ്യുന്നില്ല. അവൾ രോമവും ചണവും ശേഖരിച്ച് ചുടുചുടുക്കോടെ നെയ്തെടുക്കുന്നു. അവൾ ദണ്ടും തക്ലിയും ഉപയോഗിച്ച് നൂൽ നൂൽക്കുന്നു. അവൾ ദരിദ്രർക്ക് ദാനം ചെയ്യുകയും പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. സൗഖ്യമായി വചനം നിറഞ്ഞതും സൗന്ദര്യം വൃദ്ധവുമാണ്. എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസ അർഹിക്കുന്നു. അവളുടെ അധ്വാനത്തെ വിലമതിക്കുവിൻ. അവളുടെ പ്രവൃത്തികൾ നഗര കവാടത്തിൽ അവൾക്ക് പ്രശംസയായിരിക്കട്ടെ. ദൈവവചനമാണ് നാം കേട്ടത്. തന്നാലും നാദ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാദ നിൻ ജീവനേ നിത്യസഹായകനേ. അകതാരിലുണർവിൻ്റെ പനിനീരു തൂകി അവിരാമമൊഴുകി വരൂ. വരദാനവാരിധേ ഫലമേകുവാനായി അനസ്യൂതമൊഴുകി വരൂ. തന്നാലും നാദ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാദ നിൻ ജീവനേ നിത്യസഹായകനേ. രണ്ടാം വായന വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്കർക്ക് എഴുതിയ 1-ാം ലേഖനം 5-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ഒരുങ്ങിയിരിക്കുവിൻ സഹോദരരെ, സമയങ്ങളെയും കാലങ്ങളെയും സംബന്ധിച്ച് നിങ്ങൾക്ക് ഞാൻ എഴുതേണ്ടതില്ല. കാരണം രാത്രിയിൽ കള്ളൻ എന്ന പോലെ കർത്താവിൻ്റെ ദിനം വരുമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. സമാധാനവും ഭദ്രതയും എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഗർഭിണിക്ക് പ്രസവവേദന ഉണ്ടാവുന്നത് പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കും. അതിൽ നിന്ന് അവർ രക്ഷപ്പെടുകയില്ല. എന്നാൽ സഹോദരരെ, ആ ദിവസം കള്ളൻ എന്ന പോലെ നിങ്ങളെ അപ്രതീക്ഷിതമായി പിടികൂടാൻ ഇടയാകത്തക്ക വിധം നിങ്ങൾ അന്ധകാരത്തിലല്ല കഴിയുന്നത്. നിങ്ങളെല്ലാവരും പ്രകാശത്തിൻ്റെയും പകലിൻ്റെയും പുത്രന്മാരാണ്. നമ്മിൽ ആരും തന്നെ രാത്രിയുടെയോ അന്ധകാരത്തിൻ്റെയോ മക്കളല്ല. അതിനാൽ മറ്റുള്ളവരെ പോലെ ഉറങ്ങിക്കഴിയാതെ നമുക്ക് ഉണർന്ന് സുബോധമുള്ളവരായിരിക്കാം. ദൈവവചനമാണ് നാം കേട്ടത്. ദൈവത്തിന് നന്ദി. വചനം ശ്രവിക്കാൻ ഹൃദയം തുറക്കാം, ദൈവം അരുളും തിരുമൊഴികൾ കേൾക്കാം.
വചനം ശ്രവിക്കാൻ ഹൃദയം തുറക്കാം. ദൈവം അരുളും തിരുമൊഴികൾ കേൾക്കാം. വചനമായ ദൈവമേ, വചനമായ സത്യമേ, വചനമായ മാർഗമേ, വചനമായ ജീവനേ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. കർത്താവ് നിങ്ങളോടുകൂടെ, അങ്ങേ ആത്മാവോടുകൂടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം. കർത്താവേ, അങ്ങേക്ക് മഹത്വം. ഒരുവൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭൃത്യന്മാരെ വിളിച്ച് തൻ്റെ സമ്പത്ത് അവരെ ഭരമേൽപ്പിച്ചതുപോലെയാണ് സ്വർഗരാജ്യം. അവൻ ഓരോരുത്തരുടെ കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2 വേറൊരുവന് 1 കൊടുത്ത ശേഷം യാത്ര പുറപ്പെട്ടു. 5 താലന്ത് ലഭിച്ചവൻ ഉടനെ പോയി വ്യാപാരം ചെയ്ത് 5 താലന്ത് കൂടി സമ്പാദിച്ചു. 2 താലന്ത് കിട്ടിയവനും 2 കൂടി നേടി. എന്നാൽ 1 താലന്ത് ലഭിച്ചവൻ പോയി നിലം കുഴിച്ച് യജമാനൻ്റെ പണം മറച്ചു വച്ചു. ഏറെക്കാലത്തിന് ശേഷം ആ ഭൃത്യന്മാരുടെ യജമാനൻ വന്ന് അവരുമായി കണക്ക് തീർത്തു. 5 താലന്ത് കിട്ടിയവൻ വന്ന് 5 കൂടി സമർപ്പിച്ച്, യജമാനനെ, നീ എനിക്ക് 5 താലന്താണോ നൽകിയത്? ഇതാ ഞാൻ 5 കൂടി സമ്പാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. 2 താലന്ത് കിട്ടിയവനും വന്നു പറഞ്ഞു, യജമാനനെ, നീ എനിക്ക് 2 താലന്താണല്ലോ നൽകിയത്. ഇതാ ഞാൻ 2 കൂടി സമ്പാദിച്ചിരിക്കുന്നു. യജമാനൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ. അല്പകാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതിനാൽ അനേക കാര്യങ്ങൾ നിന്നെ ഞാൻ ഭരമേൽപ്പിക്കും. നിന്റെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് നീ പ്രവേശിക്കുക. 1 താലന്ത് കിട്ടിയവൻ വന്ന് പറഞ്ഞു, യജമാനനെ, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാടുത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നിന്റെ താലന്ത് മണ്ണിൽ മറച്ചു വച്ചു. ഇതാ നിൻ്റേത് എടുത്തുകൊള്ളുക. യജമാനൻ പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ, ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുന്നവനുമാണെന്ന് നീ മനസ്സിലാക്കിയിരുന്നല്ലോ. എൻ്റെ നാണയം നീ പണവ്യാപാരികളുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു. ഞാൻ വന്ന് എൻ്റെ പണം പലിശ സഹിതം വാങ്ങുമായിരുന്നു. ആ താലന്ത് അവനിൽ നിന്നെടുത്ത് 10 താലന്തുള്ളവന് കൊടുക്കുക. ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ക്രിസ്തുവിൻ്റെ സുവിശേഷം. കർത്താവേ, അങ്ങേക്ക് സ്തുതി. യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരീ സഹോദരങ്ങളെ, കഴിഞ്ഞ മാസം ഞാൻ ഞങ്ങളുടെ സെമിനാരി പിള്ളേരോടൊത്ത് മിഷൻ അനുഭവത്തിനായി പോയപ്പോൾ ധന്യൻ അഗ്നെലോ വികാരിയായിരുന്ന കുംട്ട പള്ളി സന്ദർശിക്കാൻ ഇടയായി. അദ്ദേഹത്തിൻ്റെ മുറിയിൽ പ്രവേശിച്ചപ്പോൾ എനിക്ക് ഏറ്റവും പ്രചോദനം ഏകിയ കാര്യം ധന്യൻ അഗ്നെലോ മുട്ടിൽമേൽ നിന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സ്ഥലം. ഇന്നത്തെ ആരാധനാക്രമത്തിൻ്റെ വിഷയം അതേക്കുറിച്ച് തന്നെയാണ്. ധന്യൻ അഗ്നെലോ ഫലം പുറപ്പെടുവിച്ചുകൊണ്ടും
വിശ്വസ്തനായ, കാര്യസ്ഥനായും ദിവ്യകാരുണ്യത്താൽ പരിപോഷിതനായ വ്യക്തി. ധന്യൻ അഗ്നലോയുടെ ഏറ്റവും പ്രധാനമായ സ്വഭാവ സവിശേഷത ആയിരുന്നു ദിവ്യകാരുണ്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണവും ആഴവും വിശ്വസ്തവുമായ ഭക്തി. കാരണം ഒരു വൈദികൻ്റെ ജീവിതം സദാ പരിശുദ്ധ സക്രാരിക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണെന്ന് അദ്ദേഹം കരുതി. പരിശുദ്ധ കുർബാനയോടൊത്തായിരിക്കുന്നതിനേക്കാൾ പരിശുദ്ധ കുർബാനയിലെ യേശുവിനോട് സംസാരിക്കുന്നതിനേക്കാൾ അവിടത്തെ ദിവ്യസ്വരം ശ്രവിക്കുന്നതിനേക്കാൾ യാതൊന്നും അദ്ദേഹത്തിന് ആനന്ദവും സന്തോഷവും നൽകിയിരുന്നില്ല. കൂടെ കൂടെ ഉള്ളതും കൂടുതൽ സമയം എടുക്കുന്നതുമായ ദിവ്യകാരുണ്യ സന്ദർശനങ്ങൾ, വിശീതകൾ രാത്രിയുടെ യാമങ്ങളോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നീളുന്നതായിരുന്നു. ധന്യൻ അഗ്നലോ രാത്രിയുടെ യാമങ്ങളിൽ മണിക്കൂറുകളോളം ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ സമയം ചെലവഴിക്കാറുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ പള്ളിയിലേക്ക് അനുഗമിച്ചിരുന്ന ചെറിയ കുട്ടി ആ സമയം ഉണർന്നിരിക്കാനാകാതെ ധന്യൻ അഗ്നലോ തൻ്റെ ദിവ്യരക്ഷകൻ്റെ മുൻപിലുള്ള ജാഗരണം അവസാനിപ്പിക്കുന്നതുവരെ പള്ളിയിൽ ഈ ചെറിയ കുട്ടി ഉറങ്ങിപ്പോകാറുണ്ടായിരുന്നെന്ന് എന്ന് കുംട്ട പള്ളിയിലെ കപ്യാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ ആരാധനാക്രമത്തിൻ്റെ വചനങ്ങൾ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം വിളിക്കപ്പെട്ടിരിക്കുന്നത് നമ്മുടെ എളിയ ജീവിത വഴികളിൽ വിശുദ്ധരായി തീരാനാണ്. യേശുക്രിസ്തുവിനെ ആശ്രയിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നത് വഴിയും നമ്മുടെ കർത്താവും രക്ഷകനുമായ അവിടത്തോടുള്ള നമ്മുടെ ബന്ധം സുദൃഢം ആക്കുന്നതും വഴിയാണ് അത് സാധ്യമാകുക. നമ്മുടെ ജീവിതം പരിശുദ്ധ കുർബാന വഴി പരിപോഷിതം ആകാനും നമ്മുടെ ഹൃദയങ്ങൾ സ്നേഹ അഗ്നിയിലും പാദങ്ങൾ ദൈവത്തിൻ്റെ ഉപരി മഹത്വത്തിലേക്കുള്ള ചലനത്തിൽ നിലനിർത്തിക്കൊണ്ട് പോകാനും അങ്ങനെ ഓരോ ദിവസവും ദൈവ സ്നേഹത്തിലും ദൈവ കരുണയിലും വളരാനും ധന്യൻ അഗ്നലോയുടെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും നമ്മുടെ വിശ്വാസ പ്രമാണം പ്രഖ്യാപിക്കാം. സർവശക്തനായ പിതാവും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിലും അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്നു പിറന്ന് പോന്ത്യൂസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് ക്രൂശിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പ്രിയ സഹോദരരെ,
ധന്യൻ അഗ്നലയുടെ അനുസ്മരണ ബലിയിൽ പങ്കെടുക്കുന്ന നമുക്ക് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, സഭയുടെയും സമൂഹത്തിൻ്റെയും ആവശ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. വിശ്വാസികളുടെ പ്രാർത്ഥന. സ്വർഗീയ പിതാവേ, അങ്ങയുടെ ദിവ്യ ശരീരമാകുന്ന സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ മാർപ്പാപ്പയ്ക്കും സഭാധ്യക്ഷന്മാർക്കും പുരോഹിതർക്കും സന്യസ്തർക്കും നിന്റെ വിവേകവും ജ്ഞാനവും നൽകണമേ. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ കേന്ദ്രവും ദിവ്യസ്രോതസ്സുമായ വിശുദ്ധ കുർബാനയിലെ ശക്തി ഉൾക്കൊണ്ട് സഭയെ നയിക്കുന്നതിന് ഇവരെ സജ്ജരാക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ധന്യനായ ഫാദർ ആഗ്നലോവിൻ്റെ കാൽപാദങ്ങളെ പിന്തുടരുക എന്ന ഈ വർഷത്തിലെ ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഇന്നും ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിലും ഒരു പുതുജീവിതക്രമം സ്വീകരിക്കുവാൻ കർത്താവെ ഞങ്ങളെ ഒരുക്കണമേ. അപ്രകാരം ഫാദർ ആഗ്നലോവിനെ പോലെ വിശുദ്ധ ബലിയിൽ നിന്ന് ഊർജം നേടി ദിവ്യരാജ്യത്തിനായി ഫലം പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെയും യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ വാസസ്ഥലമായ ഗോവ സംസ്ഥാനത്തെയും ഭാരതത്തെയും ഈ സമയം ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ഈ ഭാരതത്തിൻ്റെ വളർച്ചയ്ക്കായി സമുദായങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദവും സഹവർത്തിത്വവും വഴി സമാധാനത്തിലൂടെ ഈ സംസ്ഥാനവും രാഷ്ട്രവും മുന്നോട്ട് നീങ്ങുവാൻ സഹായിക്കണമേ. കൂടാതെ ഈ രാഷ്ട്രത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടി അങ്ങയുടെ ശരീരഭാഗമാവുന്ന ഭാരത സഭയ്ക്ക് വേണ്ടത്ര സംഭാവന നൽകുവാൻ അങ്ങ് കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്ത് ഇന്ന് നടമാടുന്ന യുദ്ധക്കെടുതികളിൽ അകപ്പെട്ട് മാരകമായി മുറിവേറ്റവരെയും മരണപ്പെട്ട സാധാരണ ജനങ്ങളെയും ഈ സമയം ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. കർത്താവെ, അവരുടെ കുടുംബങ്ങളെയും അനാഥരായ കുട്ടികളെയും വിധവകളെയും മറ്റ് അശരണരായ യുദ്ധത്തിൻ്റെ ഇരകളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശം ബന്ധപ്പെട്ട രാഷ്ട്ര നേതാക്കളുടെയും മറ്റ് സംഘടനാ നേതാക്കളുടെയും ഹൃദയത്തിൽ പതിയണമെന്നും അങ്ങനെ ലോകസമാധാനത്തിനു വേണ്ടി കത്തോലിക്ക സഭയ്ക്ക് ഒരു ചാലകമായി പ്രവർത്തിക്കാൻ സാധിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പിതാവേ, ഞങ്ങളുടെ കൊച്ചു സംഘടനയായ കേരള കാത്തലിക് അസോസിയേഷനെ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. കൂടാതെ മറ്റു പല കാരണങ്ങളാൽ ഈ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വന്ന ഞങ്ങളുടെ സഹോദരീ സഹോദരന്മാരെയും അങ്ങയുടെ മുമ്പാകെ സമർപ്പിക്കുകയാണ്. ഈ ഗോവയിൽ താമസമാക്കിയിട്ടുള്ള കത്തോലിക്ക വിശ്വാസികളെ ഞങ്ങളുടെ എളിയ ശ്രമത്താൽ ഒന്നിപ്പിക്കുന്നതിനും മറ്റ് ഇതര കത്തോലിക്ക സംഘടനകളെയും ഒരുമിച്ച് കൂട്ടി അങ്ങയെ സ്തുതിക്കുന്നതിനുമുള്ള വേദിയായി KCAക്ക് പ്രവർത്തിക്കാൻ കഴിയണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ എളിയ ദാസനായ ധന്യൻ ഫാദർ ആഗ്നലോവിൻ്റെ പാദസ്പർശമേറ്റ ഈ വിശുദ്ധ മണ്ണിൽ ഇന്ന് ഈ ദിനത്തിൽ കൂടിയിരിക്കുന്നത് പിതാവേ, അങ്ങയെ സ്തുതിക്കുന്നതിനും പുകഴ്ത്തുന്നതിനും വേണ്ടിയാണ്. ഈ ധന്യൻ്റെ മധ്യസ്ഥത്താൽ ധാരാളം അത്ഭുത പ്രവൃത്തികൾ വഴി നിന്റെ ദൈവീക പ്രകാശം ജനങ്ങളിലേക്ക് പതിപ്പിക്കണമെന്നും അതുവഴി അങ്ങയുടെ ദാസനായ ധന്യൻ ഫാദർ ആഗ്നലോവിൻ്റെ നാമകരണ പ്രക്രിയയെ സാധ്യമാക്കി വിശുദ്ധന്മാരുടെ നിലയിലേക്ക് ഉയർത്തണമെന്നും ഞങ്ങൾ യാചിക്കുന്നു. കർത്താവേ, ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അപേക്ഷകൾ നമുക്ക് ഇപ്പോൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹപിതാവായ ദൈവമേ, വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനകൾ കാരുണ്യപൂർവ്വം ശ്രവിച്ച് ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഇസ്രായേലിൻ നായക, എൻ്റെ നല്ല ദൈവമേ,
കാഴ്ചയായി ഞാനേകുന്നു എന്നെയും എൻ സർവവും നിന്റെ മുൻപിലായിതാ സ്വീകരിക്കണമേ പ്രഭോ. ഇസ്രായേലിൻ നായക എൻ്റെ നല്ല ദൈവമേ, കാഴ്ചയായി ഞാനേകുന്നു എന്നെയും എൻ സർവവും നിന്റെ മുൻപിലായിതാ സ്വീകരിക്കണമേ പ്രഭു. കാറ്റിലുലയും തോണി പോലൻ ജീവിതം വലയും വേളയിൽ നീ സാന്ത്വനം നൽകാൻ വരേണമേ. കാറ്റിലുലയും തോണി പോലൻ ജീവിതം വലയും വേളയിൽ നീ സാന്ത്വനം നൽകാൻ വരേണമേ. നിൻ കൈകളിൽ എൻ ജീവിതം നൽകുന്നു ഞാൻ എൻ ദൈവമേ. ജീവിതത്തിൻ ദുഃഖവേളയിൽ നിൻ സ്നേഹമെന്നിൽ ചൊരിയണേ. വന്നിരാശകൾ ദൂരെയകറ്റുന്ന എൻ സ്നേഹരൂപനേ. ഇസ്രായേലിൻ നായക എൻ്റെ നല്ല ദൈവമേ, കാഴ്ചയായി ഞാനേകുന്നു എന്നെയും എൻ സർവവും നിന്റെ മുൻപിലായിതാ സ്വീകരിക്കണമേ പ്രഭു. സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ഈ ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെയും അവിടുത്തെ തിരുസഭ മുഴുവന്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ബലി സ്വീകരിക്കുമാറാകട്ടെ. പിതാവായ ദൈവമേ, ഞങ്ങൾ അർപ്പിക്കുന്ന ഈ സ്തോത്ര ബലി കാരുണ്യപൂർവം സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രിയപുത്രന്റെ കുരിശുമരണവും ഉദ്ധാനവും ഓർത്തുകൊണ്ട് ഈ സ്നേഹകൂദാശ ഐക്യത്തിന്റെ പ്രതീകവും ഉപവയുടെ അടയാളം തീരുവാൻ അനുഗ്രഹം അരുളണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോടുകൂടെ. ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. സർവേശ്വര പരിശുദ്ധനാം ദൈവമേ, സർവശക്ത ജഗൽ പൂജിതനേ, ക്രിസ്തുനാഥൻ വഴിയെന്നും എന്നേരവും ഭക്തിയോടങ്ങേക്ക് നന്ദി ചൊല്ലാം. ആയതും യുക്തവും രക്ഷയേകുന്നതും ന്യായവും തന്നെ ജഗൽ പിതാവേ. ഗാഗുൽത്താമലവേദിയിൽ മാനുഷ്യ പാപങ്ങളേന്തി മരിച്ച നാഥ, താവക മൃത്യുവെ പ്രഖ്യാപനം ചെയ്ത് മെയ്വിരുമി ജനം അർത്ഥഭത്യ തന്നുയർപ്പിങ്കൾ
ഉറപ്പായ വിശ്വാസം ഉൾക്കൊണ്ടിവർ ഇതുദ്ഘോഷിക്കുന്നു. നിൻ വരമങ്ങനെ പ്രത്യാശയോടെ ഇവർ എന്നെന്നും ഈ മണ്ണിൽ കാത്തിരിപ്പു. ആകയാൽ ആമോദ വായ്പോട് വാഴുവാൻ സ്വർഗീയ ഗായകർ മാലാഖമാർ ദിവ്യപ്രതാപവേ അങ്ങേക്ക് നിത്യവും മംഗളം പാടി വണങ്ങിടുന്നു. ആ ദിവ്യഗാനത്തോട് ഒന്നിച്ചും ഞങ്ങളും ആലപിച്ചിടുന്നു താഴ്മയോടെ. ഓശാന ഓശാന രാജാതിരാജ, ഓശാന ഓശാന രാജാതിരാജ, ഓശാന ഓശാന രാജാതിരാജ, ഓശാന ഓശാന രാജാതിരാജ. പരിശുദ്ധൻ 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 കർത്താവെന്നും പരിശുദ്ധൻ, ബലവാനീശൻ പരിശുദ്ധൻ, ഉന്നത വീതിയിൽ ഓശാന, ദാവീദിൻ സുതൻ ഓശാന, ഓശാന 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 ഓശാന. പിതാവേ, അങ്ങ് പരമപരിശുദ്ധൻ ആകുന്നു. സർവവിശുദ്ധിയുടെയും ഉറവിടവും അങ്ങു തന്നെ. ആകയാൽ അങ്ങയുടെ പരിശുദ്ധാത്മാവ് വഴി ഈ കാണിക്കകൾ പവിത്രമാക്കേണമേ. ഇവ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി തീരുമാറാകട്ടെ. ക്രിസ്തുനാഥൻ പീഡാസഹനത്തിന് സ്വയമേൽപ്പിച്ചു കൊടുത്ത രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചൊല്ലി ഭാഗിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ച് അരുളി, എല്ലാവരും ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ. ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞു പാനപാത്രമെടുത്ത് വീണ്ടും കൃതജ്ഞത സ്തോത്രം ചൊല്ലി ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചു അരുളി, എല്ലാവരും വാങ്ങി
ഇതിൽ നിന്ന് കുടിക്കുവിൻ. ഇതെൻ്റെ രക്തമാകുന്നു, നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ രക്തം. നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി പാപമോചനത്തിനായി ചിന്തുവാനിരിക്കുന്ന എൻ്റെ രക്തം. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. വിശ്വാസത്തിൻ്റെ മഹാരഹസ്യം നമുക്ക് പ്രഖ്യാപിക്കാം. മരണം ഭരിച്ചു നീ, മൃത്യുവിനെ ജയിച്ചു, ഉത്ഥാനം ചെയ്തു നീ, ഞങ്ങൾക്ക് ജീവനേകി. വരണേ വിബോധവ, മഹിമ പ്രതാപമോടെ, മഹിമ പ്രതാപമോടെ. ആകയാൽ കർത്താവേ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുൻപിൽ നിൽക്കുന്നതിന്, അങ്ങേ പരിചാരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവാൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പയെയും ഞങ്ങളുടെ രൂപതൃഷ്ണനായ ഫിലിപ്പ് നേരി മെത്രാനോടും വൈദികഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യാമറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യോസേപ്പിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരാൻ ഞങ്ങളെ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ദൈവമേ, സർവശക്തനായ പിതാവേ, അങ്ങേക്ക് ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുള്ള ഐക്യത്തിൽ എല്ലാ മഹിമയും ആരാധനയും എന്നും എന്നേക്കുമേ. ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കൽപ്പിച്ചതും പഠിപ്പിച്ചതും അനുസരിച്ച് പ്രത്യാശയോടെ നമുക്ക് ആലപിക്കാം. സ്വർഗത്തിൽ വാഴും ഞങ്ങൾ തൻ താതാ, നിന്നാമം പൂജിതമായിടേണം. വരണം നിൻ രാജ്യം, സ്വർഗത്തിലെപ്പോൾ നിന്നുള്ളം പാരിലുമായിടേണം. അന്നു വേണ്ടുന്നോരാഹാരമിന്ന് ഞങ്ങൾക്കു നൽകുമാറായിടേണം. അന്യർദ്രോഹം ഞങ്ങൾ
നീ ക്ഷമിക്കാം. പാപപരീക്ഷയിൽ ഉൾപ്പെടുത്താതെ തിന്മയിൽ നിന്നു നീ കാത്തിടേണം. കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്നു ഞങ്ങളെ മോചിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കനിവാർന്നു നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ചു ഞങ്ങളെ എപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാക്കുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാക്കുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. അന്ത്യദാനമായി സമാധാനം നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്ന് കർത്താവായ യേശുക്രിസ്തു അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്തുവല്ലോ. ഞങ്ങളുടെ പാപങ്ങൾ പരിഗണിക്കാതെ അങ്ങേ തിരുസഭയുടെ വിശ്വാസം തൃക്കം പാർത്ത് അങ്ങയുടെ തിരുവുള്ള ഒത്തവണ്ണം തിരുസഭയ്ക്ക് സമാധാനവും ഐക്യവും കൽപ്പിച്ചരുളിയാലും എന്നെന്നും ജീവിച്ചു വാഴുന്ന അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. കർത്താവിൻ്റെ സമാധാനം നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സന്തോഷത്തോടെ സമാധാനം ആശംസിക്കാം. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങളിൽ നീ കനിയണമേ. ലോകത്തിൻ പാപങ്ങൾ നീക്കിടും ദൈവത്തിൻ കുഞ്ഞാടേ, ഞങ്ങൾക്കു ശാന്തി നൽകണമേ. ദൈവത്തിൻ കുഞ്ഞാടിതാ, ലോകത്തിൻ പാപം നീക്കുന്നവൻ. കുഞ്ഞാടിൻ ദിവ്യമാം ഈ വിരുന്നിൽ പങ്കുചേരുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവേ, നീയൻ ഭവനത്തിൽ വരുവാൻ യോഗ്യത എനിക്കില്ല. അവിടുന്നരുൾ ചെയ്താൽ അതുമാത്രം മതിയൻ ആത്മാവ് സുഖമായിടാൻ. അവിടുന്നരുൾ ചെയ്താൽ അതുമാത്രം മതിയൻ ആത്മാവ് സുഖമായിടാൻ.
എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാരബലിയായി. മനുഷ്യനു വേണ്ടി ക്രൂശിൻ്റെ മാറിൽ പാപിയെ പോലെ പിടഞ്ഞവനെ, ദൈവസ്വഭാവം സ്നേഹമാണെന്ന് ലോകസമക്ഷം തെളിയിച്ചു നീ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാരബലിയായി. നിന്ദനമേറ്റതും നഗ്നനായി തീർന്നതും ഞാൻ പാപബന്ധം വെടിയാൻ. നിന്ദനമേറ്റതും നഗ്നനായി തീർന്നതും ഞാൻ പാപബന്ധം വെടിയാൻ. ദ്രോഹം പൊറുത്തതും കേണു പ്രാർത്ഥിച്ചതും ഞാൻ അനുതാപിയായി തീരാൻ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാരബലിയായി. ചോര ചൊരിഞ്ഞതും ജീവൻ വെടിഞ്ഞതും ഞാൻ നിത്യജീവൻ നേടാൻ. ചോര ചൊരിഞ്ഞതും ജീവൻ വെടിഞ്ഞതും ഞാൻ നിത്യജീവൻ നേടാൻ. ഉദ്ധിതനായതും അപ്പമായി തീർന്നതും ഞാൻ നിന്നിലെന്നെന്നും വാഴാൻ. എനിക്കായി എൻ്റെ ദൈവം ഏകജാതനെ നൽകി. എനിക്കായി എൻ്റെ ഈശോ പരിഹാരബലിയായി. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, സ്വർഗീയ വിരുന്നിൽ ഭാഗവാക്കുകളായ ഞങ്ങളെ അങ്ങ് വിശുദ്ധിയിൽ വളർത്തുകയും ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവും വഴി സഹോദരത്തിൽ ഒന്നിപ്പിക്കുകയും ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. എല്ലാവർക്കും ധന്യൻ ഫാദർ ആഗ്നോലോവിൻ്റെ 96ാമത് ഓർമ്മ തിരുനാൾ ആശംസകൾ അർപ്പിക്കുന്നു. ആദ്യമായി ഇന്നത്തെ ഈ ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികനായ ഫാദർ ബെൻസൺ അദ്ദേഹത്തിന് KCAയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ഫാദർ ബെൻസൺ ഇവിടെ ഫോർമേറ്റർ ഓഫ് പ്രീ നോവിസസ് ആയി പ്രവർത്തിക്കുകയാണ്. നമ്മുടെ കുർബാനയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് അച്ഛനാണ്. യു സെഡ് ദ മാസ് വെരി വെൽ. താങ്ക് യു ഫാദർ. നമ്മുടെ KCAയുടെ ആത്മീയ ഗുരുവായ ഫാദർ പോൾ മാത്യു അവർക്ക് ഞങ്ങളുടെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹം KCAയുടെ പ്രവർത്തനങ്ങളുടെ ഒരു വഴികാട്ടിയാണെന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. നല്ല ഭക്തിമയമായ ഗാനങ്ങൾ കൊണ്ട് ദിവ്യബലിക്ക് കൊഴുപ്പ് കൂട്ടിയ കൊയർ ഗ്രൂപ്പിലെ സാലി, റേച്ചൽ, ഡെൽവിൻ എന്നിവർക്കും ഞങ്ങളുടെ നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുകയാണ്. ഗോവയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന വിശ്വാസികളുടെ ഈ കൊച്ചു സമൂഹത്തിന് KCAയുടെ ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. We would also like to put on record our gratitude to Reverend Father Joseph Anthony Fernandez, the superior of this complex, and Father Randall Barreto, in charge of the Vice Postulation Office, for giving us this opportunity to celebrate our Malayalam Mass and to be part of the feast of Father Agnelo. We thank Father Elvis Fernandez and team for the live telecast. We thank the seminarians who have helped our choir group in the orchestra side, plus for all other assistance extended to us. We thank for the excellent light and sound system, Mr. Xavier and his sound group. A big thank you to Father Lawrence Fernandez and his team for the arrangement of a fellowship meal for us after this Mass. ദിവ്യബലി കഴിഞ്ഞിട്ട് എല്ലാവരും ഉച്ചഭക്ഷണത്തിന് പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. താങ്ക് യു വൺസ് അഗെയിൻ. പ്രിയ സഹോദരി സഹോദരങ്ങളെ, in the name of Society of Pilar, I appreciate your presence to this sacred place called Pilar. We appreciate you for coming here today to pray through the intercession of our saintly member, Venerable Agnelo. We thank you for organizing this liturgy, for the choir, for the readings, and etc. We thank especially the committee members of Kerala Catholic Association, led by Father Paul Matthew and his team. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ സ്നേഹവിരുന്നിൽ ക്ഷണിക്കുകയാണ്. ഈ പ്രാവശ്യം നമുക്ക് സ്നേഹവിരുന്ന് ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ പിലാർ പിൽഗ്രിം സെൻറ്ററിലാണ്, ഈ നടുക്കത്തെ ബിൽഡിങ്ങിലാണ്. സോ നമ്മുടെ റിസെഷണൽ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് സ്നേഹവിരുന്നിന് വേണ്ടി പോവാം. സോ ഐ ഇൻവൈറ്റ് യു ഓൾ ഫോർ ദ സ്നേഹവിരുന്ന്. Please stand for the Novena prayer. അഗ്നലോയുടെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ദൈവത്തിന് മുമ്പാകെ വയ്ക്കാം. ഈ നൊവേന ദിവസങ്ങളിൽ ഇവിടെ വന്ന് സംബന്ധിച്ച എല്ലാവർക്കും ധന്യൻ അഗ്നലോയുടെ മധ്യസ്ഥത വഴി എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാപിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന ചൊല്ലാം. ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന ലീഡ് ചെയ്യാം, നിങ്ങൾ ഏറ്റുചൊല്ലുക. പക്ഷേ സ്ക്രീനിൽ വരുമായിരിക്കും. ഞാൻ ചൊല്ലുന്നത് ഏറ്റുചൊല്ലുക. കാരുണ്യവാനും അനന്ത നന്മസ്വരൂപിയുമായ ദൈവമേ, ഞങ്ങൾ അങ്ങേ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഞങ്ങളുടെ മേൽ നിത്യവും വർഷിക്കുന്ന അനുഗ്രഹാശിസ്സുകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ബാല്യം മുതൽ അനിതര സാധാരണമായ ഹൃദയവിശുദ്ധിയോടെ ജീവിച്ച ധന്യൻ അഗ്നലോയെ
ഞങ്ങൾക്ക് മാതൃകയും മധ്യസ്ഥനുമായി നൽകിയതിന് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. പാപികളായ ഞങ്ങളും ഹൃദയ പരിശുദ്ധിയോടെ ജീവിച്ച് മരിക്കുവാനിടയാക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിശുദ്ധാരൂപിക്ക് ഏറ്റവും പ്രിയങ്കരമായ ആലയങ്ങളാക്കി തീർക്കാൻ ആവശ്യമായ വരപ്രസാദങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ ധന്യനാഗ്നലോയുടെ മധ്യസ്ഥം വഴി പ്രത്യേകമായി യാചിക്കുന്ന ഈ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. അല്പസമയം മൗനമായി നിന്ന് നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ധന്യൻ അഗ്നലോയുടെ മധ്യസ്ഥത വഴി നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. ധന്യൻ അഗ്നലോയുടെ നാമകരണത്തിനായുള്ള പ്രാർത്ഥന. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ തിരുഹിതമെങ്കിൽ നിരന്തരം അങ്ങേ തിരുസന്നിധിയിൽ വ്യാപരിച്ചുകൊണ്ട് അങ്ങേ തിരുമനസ് നിറവേറ്റി ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി തന്റെ ജീവിതം ത്യാഗബലിയായി സമർപ്പിച്ച ധന്യൻ അഗ്നലോയെ അൾത്താര വണക്കത്തിനായി ഉയർത്തണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു. അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ
ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ. ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ സ്വന്തം അമ്മ നീയേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ സ്വന്തം അമ്മ നീയേ.